ಗಣ ಪವಸ ರಿಗಣ ಪವಸ ರಿರಿ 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 ಬಿಣ ಪಬ ಸರ ಬಣ್ಣ ಪೀರ ನಮೋ ನಮ ಲಿ ಪಬ ಸರ ಬಣ್ಣ ನಿರ ನಿರ ನಿರನ ಪಸರ ಹಣ ಪರ್ಗ ശൂരപത്മ, എപ്പോഴാണ് നീ വന്നത്? അമ്മേ, ഞാൻ വളരെ നേരമായി അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് രാത്രിയിൽ ഉണ്ടില്ല, ഉറങ്ങിയില്ല എന്നും മനസ്സിലാക്കുന്നു. അങ്ങനെ അവിടെ എന്താണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ആദിത്യൻ ഉദിച്ചു നിൽക്കുമ്പോഴും ഇവിടെയുള്ള ഇരുൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇത് അസുരകുലത്തിന്റെ അധപതനം കാട്ടുകയാണോ എന്ന് സംശയം തോന്നുന്നു. അമ്മേ, അവിടുത്തെ മനസ്സിനെ ശുക്രാചാര്യരുടെ വാക്കുകൾ തീർത്തും ഉലച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അമ്മയെ കുഴപ്പത്തിലാക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. അല്ല ശൂരപത്മ, നീയും നിന്റെ മകൻ ഭാനുഗോപനുമാണ് ശുക്രാചാര്യരെ കോപിഷ്ടനാക്കി തീർത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണമ്മേ ഇത്? ആ മുരുകനെ പുകഴ്ത്തി എന്റെ മകനെ അപമാനിക്കുന്നത് എന്നെ കൊണ്ട് കണ്ടു നിൽക്കാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹത്തെ മാത്രം പുകഴ്ത്തി പറയുന്നത്? എന്തുകൊണ്ടെന്നാൽ നാം എല്ലാവരും ബഹുമാനിക്കത്തക്ക ശ്രേഷ്ഠനാണ് അദ്ദേഹം. കാലത്തെയും അതിജീവിച്ച് അസുരർക്ക് വഴികാട്ടുന്ന ആളാണ് അദ്ദേഹം. ഇതുവരെ പല അസുരന്മാരും അദ്ദേഹത്തിന്റെ നിർദ്ദേശം കേൾക്കാതെ പോയതുകൊണ്ടാണ് അവർ നാശത്തിലേക്ക് വഴുതി വീണത്. അസുരകുലത്തിൽ ഉദിച്ച മഹാബലി ചക്രവർത്തി അസുരഗുരുവിന്റെ വാക്കുകൾ അനുസരിക്കാതെ പോയതുകൊണ്ടാണ് വാമനനായി വന്ന മഹാവിഷ്ണുവിനാൽ ചതിക്കപ്പെട്ട് പാതാള ലോകത്തിൽ നരകിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥ എന്റെ മക്കൾക്കോ അവരെ തുടർന്ന് എന്റെ പൗത്രന്മാർക്കോ വരാൻ പാടില്ലെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ ദുഃഖിക്കുന്നത്. അതെയമ്മേ, അവിടുന്ന് പറയുന്നത് സത്യമാണ്. ഭാനുഗോപൻ കാരണം ഞാൻ കുറച്ച് അവിവേകം സംസാരിച്ചു പോയി. ശുക്രാചാര്യർ അസുരകുലത്തിന് ചെയ്തിട്ടുള്ള നന്മകൾ ഒരു നിമിഷം മറന്ന് സംസാരിച്ചു പോയി. ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയൂ അമ്മേ. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഒരു തവണ നീ ചിന്തിച്ചു നോക്കൂ. നിന്റെ മകൻ മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കുന്നതുവരെ വിദ്വേഷവും കോപവും കളയുന്നതുവരെ ഇവിടേക്ക് അവനെ കൊണ്ടുവരണ്ടെന്നല്ലേ പറഞ്ഞത്? അതെ അമ്മേ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന് തെളിയിക്കുന്നത് പോലെ വീണ്ടും ചെന്ന് നിങ്ങൾ ഗുരുനാഥനെ കാണേണ്ടിയിരിക്കുന്നു. ഇനി പോകുമ്പോൾ നീയും ഭാനുഗോപനും തികഞ്ഞ ബഹുമാനത്തോടെ ഗുരുവിന്റെ പാദത്തിൽ വീണ് ക്ഷമയാചിക്കണം. എവിടെ പോയി മുരുകൻ? എന്റെ സ്വാമി പറയുന്നത് പോലെ
ലീലാ വിനോദപ്രിയനായ അവൻ വീണ്ടും എവിടെയെങ്കിലും പോയിട്ടുണ്ടാകുമോ? ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയാതെ പോവുകയില്ല. അമ്മേ, ഓരോരുത്തരിലും നല്ല പരിജ്ഞാനങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അവ പുറത്തു കൊണ്ടുവരേണ്ട വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. അതിൽ തന്നെ മുരുകൻ ശിവശക്തി സ്വരൂപമായി അവതരിച്ച കുട്ടിയാണ്. അവനിൽ അതിനു തക്ക പല ഗുണങ്ങൾ തീർച്ചയായും ഉണ്ടാകും. അവിടുന്ന് അവയെല്ലാം തിരിച്ചറിയേണ്ടതാണ്. അതെങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവന് അമ്മയുടെ വാത്സല്യം വലുതാണെന്ന് അറിയില്ല. അതിന്റെ മഹത്വവും അവൻ അറിയില്ല. ഉമാസുതൻ, സോമാസ്കന്ദൻ ഇങ്ങനെയെല്ലാം അറിയപ്പെടുന്ന മുരുകനെ പറ്റി എന്തിനാണ് അവിടത്തേക്ക് ഇങ്ങനെയൊരു സംശയം? അവിടുന്ന് അവനോട് മിണ്ടുകയില്ല എന്നറിഞ്ഞ ഉടൻ തന്നെ പതറിപ്പോയി ഒന്നും ചെയ്യാൻ കഴിയാത്തവനായി നിന്നില്ലേ? അത് അവൻ അവിടത്തോട് വെച്ചിട്ടുള്ള സ്നേഹത്തിന്റെ അടയാളം തന്നെയല്ലേ? മുരുകൻ, നല്ല ജ്ഞാനങ്ങൾ വളർത്തിയെടുക്കുവാൻ അവിടുന്ന് അവന് ഭക്തി, സ്നേഹം, വാത്സല്യം, കരുണ, നന്മ എന്നിവ മനസ്സിലാക്കാൻ വ്യത്യസ്ത കഥകൾ പറഞ്ഞു കൊടുക്കണം. അവ കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ പതിയുന്ന ജ്ഞാനങ്ങൾ എക്കാലവും നിലനിൽക്കും. കലാദേവി കഥകൾ പറയുന്നത് മൂലം നല്ല ജ്ഞാനങ്ങൾ വളർത്തിയെടുക്കാമെന്ന് പറയുന്നു. മഹാലക്ഷ്മി മുരുകന്റെ ഉള്ളിലുള്ള സ്നേഹവികാരങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പറയുന്നു. എന്നാൽ ഇതെല്ലാം ചെയ്യണമെങ്കിൽ അവൻ എന്റെ കൂടെ ഉണ്ടാകേണ്ടതല്ലേ? അമ്മേ, ഞാൻ അവിടുത്തെ വിട്ട് എങ്ങോട്ട് പോകാനാണ്? ഞാൻ ഇവിടെയാണുള്ളത് അമ്മേ. ഞാൻ എന്താ മകനെ? അവിടത്തോട് മാപ്പ് ചോദിക്കാൻ വന്നതാണ്. അസുരകുലത്തിന്റെ സംരക്ഷണത്തിനായി വന്ന ഞങ്ങളുടെ ഗുരുദേവ ആശീർവദിച്ചാലും. ഗുരുദേവ, അങ്ങ് എന്നോട് എപ്പോൾ മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന ചിന്ത ഇവർക്കുണ്ടാകുന്നു പോവും, അപ്പോൾ മാത്രം ഇവരെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. ഇവരിന്ന് മനസ്സ് മാറി അങ്ങയോട് മാപ്പ് ചോദിക്കാൻ വന്നിരിക്കുകയാണ്. സുരസേ, നീ പറഞ്ഞതുപോലെ ഇവരിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായതായി എനിക്ക് തോന്നുന്നതേയില്ല. ഗുരുദേവ, ഞങ്ങൾ ജനിച്ച കാലം മുതൽ ഇന്നുവരെ പല ഉപകാരങ്ങളും അങ്ങ് ചെയ്തിട്ടുണ്ട്. അവയൊന്നും ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഞാൻ പറഞ്ഞ വാക്കുകൾ അങ്ങയെ അപമാനിക്കുന്നതായി തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് മാപ്പ് നൽകിയാലും.
ഭാനുഗോപ, നിന്റെ അച്ഛന്റെ വാക്കുകൾ കാതുകളിൽ എത്തിയില്ലേ? അദ്ദേഹം ഗുരുനാഥനോട് മാപ്പ് ചോദിച്ചത് നീ കേട്ടതല്ലേ? പിന്നെന്താണ്, മാപ്പ് ചോദിക്കൂ. മുത്തശ്ശി, എന്നെ എന്തിനാണ് നിർബന്ധിക്കുന്നത്? ഞാൻ ആരോടും മാപ്പ് ചോദിക്കുകയില്ല. ഭാനുഗോപ, മതി നീ കാണിക്കുന്ന ദുർവാശി. ഇത്രയും ദൂരം നീ വന്നതല്ലേ? ഇവിടെ വന്ന ശേഷം എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? മര്യാദയ്ക്ക് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കൂ. കഴിയില്ല മുത്തശ്ശി, അവിടുന്ന് എത്ര തവണ പറഞ്ഞാലും ഞാൻ ഇദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുകയില്ല. ഭാനുഗോപ, മാപ്പ് ചോദിക്കൂ. എന്നെ കൊണ്ട് കഴിയില്ല. വരൂ മകനെ. എന്തിനാണ് ഈ മടി? വരൂ മുരുക, എന്റെ അരികിലേക്ക് വാ. അമ്മേ, അവിടുന്ന് എന്നോട് ക്ഷമിച്ചു എന്നതിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. എന്നിരുന്നാലും കഴിഞ്ഞ സംഭവങ്ങൾക്ക് വേണ്ടി അവിടത്തോട് ഞാൻ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. എന്റെ മകനെ, നീ എത്രമാത്രം മനമുരുകി മാപ്പ് ചോദിക്കുന്നു, ഇത് കണ്ട് എന്റെ മനസ്സ് എന്തുമാത്രം സന്തോഷിക്കുന്നു എന്നറിയാമോ? ഇതാണ് ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ട ഉയർന്ന ഗുണം. എന്നാൽ ചിലർ എന്തൊക്കെ തെറ്റ് ചെയ്താലും അതിനെ മറച്ചു വെച്ചുകൊണ്ട് വേണ്ടാത്ത ഗൗരവത്താൽ മാപ്പ് ചോദിക്കുകയില്ല. അതോടെ അഹങ്കാരം കാരണത്താൽ തലക്കനും പിടിച്ചു തിരിയും. അമ്മേ, വേണ്ടാത്ത ഗൗരവം എന്ന് പറഞ്ഞില്ലേ? അതെന്താണ്? തന്റെ കൈവശമില്ലാത്ത ഒരു വസ്തു ഉള്ളതുപോലെ വീമ്പ് പറയുന്നത്, താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയും അത് അംഗീകരിക്കാൻ മടിച്ച് അത് തന്നെയാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നത്, ഇതാണ് വേണ്ടാത്ത ഗൗരവം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. മനസ്സിലെ ഇരുളടഞ്ഞ പകുതിയിൽ വസിക്കുന്ന ആ ദുഷ്ഗുണങ്ങളെ കാമം, ക്രോധം, മോഹം, ലോഭം, മതം, മത്സരങ്ങൾ എന്നൊക്കെ വിളിക്കും. ഭാനുഗോപ, കോപം എന്ന മതയാനയായി നീ മാറിക്കഴിഞ്ഞാൽ അത് നിന്നെ മുൻകോപിയായും ഭ്രാന്ത് പിടിച്ചവനായും മാറ്റിയേക്കും. നിനക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. നിന്നിൽ ബഹുമാനിക്കുന്ന ഗുണം അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, നിനക്ക് തന്നെ രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, ഗുരു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കൂ. മര്യാദയ്ക്ക് അദ്ദേഹത്തോട് മാപ്പ് പറയൂ. ശിവനോട് ഭക്തിയുണ്ടായാൽ അദ്ദേഹത്തിന്റെ മകൻ നമ്മളെ വെറുതെ വിടുമോ? അതല്ല, ശിവൻ തന്നെ തന്റെ മകനെതിരായി അസുരലോകത്തെ സംരക്ഷിക്കുമോ? അമ്മേ, അവിടുന്ന് പറഞ്ഞ ദുഷ്ഗുണങ്ങളിൽ ഏറ്റവും മോശമായത് കോപമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. നാം നമ്മെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കോപത്തെ ഉപേക്ഷിക്കണം, ഇല്ലെങ്കിൽ അത് നമ്മെ തന്നെ ഉന്മൂലനം ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്താണ്? അവിടുന്ന് തന്നെ എന്നോട് കോപിച്ചല്ലോ, അതെങ്ങനെയാണ്? അത് ശത്രുവിനു മേലുണ്ടായ കോപമല്ല, സ്നേഹത്താൽ ഉണ്ടായ കോപം. എന്റെ കുഞ്ഞ് എന്റെ വാക്കുകൾ കേൾക്കുന്നില്ലല്ലോ എന്നതിനാലുണ്ടായ ചെറിയ കോപം. നീ തന്നെ ഞാൻ എന്തിനാണ് നിന്നോട് കോപിച്ചതെന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ധ്യാനത്തിൽ നിന്ന് ഇടയ്ക്ക് തന്നെ എഴുന്നേറ്റുവല്ലോ, അതാണോ? അല്ല. വാസുകി നാഗത്തോട് അല്പം ക്രൂരമായി പെരുമാറിയല്ലോ, അതിനു വേണ്ടിയാണോ? അതുമല്ല.
അവിടത്തോട് പറയാതെ ഞാൻ പോയിരുന്നുവല്ലോ, അതിനു വേണ്ടിയല്ലേ? ഇല്ലേ ഇല്ല, ഇതെല്ലാം വളരെ ചെറിയ പ്രശ്നങ്ങളാണ്. ഇതിനൊക്കെ മുകളിൽ എന്തെങ്കിലും ഉണ്ടാകേണ്ടതല്ലേ? അത് നീ തന്നെ ആലോചിച്ച് നോക്ക്. ദേവന്മാരോട് ഞാൻ യുദ്ധം ചെയ്തല്ലോ, അതേപ്പറ്റി പറയുകയാണോ? ഇപ്പോഴാണ് നീ ശരിയായ സ്ഥാനത്ത് വന്നത്. ഇപ്പോഴത് മനസ്സിലായമ്മേ. മേരുപർവ്വതം പോലും വിറയ്ക്കും വിധം ദേവന്മാരോട് യുദ്ധം ചെയ്തു, അക്രമാസക്തനായി മാറി ആയുധങ്ങളുമേന്തി അവരെ ആക്രമിച്ചു. ഇങ്ങനെയെല്ലാം ചെയ്ത ഞാൻ അവർക്ക് ഇവിടത്തേക്കുള്ള ന്യായം എടുത്തു പറയാൻ സാവകാശം കൊടുത്തില്ല, അതല്ലേ? അതേ പുത്ര, ശരിയാണ് നീ പറഞ്ഞത്. എന്ത് കാരണം കൊണ്ടും ആരോടും തിടുക്കത്തിൽ ആക്രമണം പാടില്ല. അവിവേകത്തിന്റെ കൊടുമുടിയിൽ ചെന്ന് ആവേശത്തോടെ യുദ്ധം ചെയ്യരുത് നീ. നമ്മുടെ അതീത ശക്തികൾ അതിന് തുല്യതയില്ലാത്തവരുടെ മേൽ പ്രയോഗിക്കാൻ പാടില്ല. അവിടുന്ന് പറയുന്നതും സത്യമാണമ്മേ. എന്നാൽ എനിക്ക് ചില സമയങ്ങളിൽ ഇതുപോലെ ആവേശമുണ്ടാകുന്നതും അതിനു മുകളിൽ ചെന്ന് ഇങ്ങനെയെല്ലാം നടക്കുന്നതും ഞാൻ പോലും അറിയാതെ സംഭവിക്കുന്നതാണ്. അത് നല്ലതല്ല പുത്ര. നിന്നിൽ പരിധിയില്ലാത്ത ശക്തികളുണ്ട്. അതുകൊണ്ട് ആ ശക്തി എന്താണെന്ന് നീ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതോടെ ആരോട് ഏതളവിൽ നിന്റെ ശക്തി പ്രയോഗിക്കാം എന്നത് നീ അറിഞ്ഞുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി ഉപയോഗിക്കേണ്ടതാണ്. ഇനിമേൽ ഞാൻ അപ്രകാരം തന്നെ ഇരുന്നു കൊള്ളാമേ. ശക്തികളിൽ ഉയർന്ന ശക്തി ഏതാണ്? ഭക്തിയാണ് എല്ലാത്തിനേക്കാളും ഉയർന്ന ഉന്നതമായ ശക്തി, യഥാർത്ഥ ശക്തി. ശിവനോട് ഭക്തിയുണ്ടായാൽ അദ്ദേഹത്തിന്റെ മകൻ നമ്മളെ വെറുതെ വിടുമോ? അതല്ല, ശിവൻ തന്നെ തന്റെ മകനെതിരായി അസുരലോകത്തെ സംരക്ഷിക്കുമോ? ഗുരുഭക്തി ഉണ്ടെങ്കിൽ ആ ഗുരുവിന്റെ അനുഗ്രഹം നേടി ഉന്നത ശക്തികൾ സ്വന്തമാക്കാനാകും. അതുപോലെ ഗുരുവിനെ അധിക്ഷേപിച്ച് അദ്ദേഹത്തിന്റെ ശാപം നേടിയാൽ ആ ശാപം അവനെ പാതാളത്തിൽ കൊണ്ടെത്തിക്കും. ഇത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കൂ. എന്നോട് ക്ഷമിച്ചാലും ഗുരുദേവ, എന്റെ പുത്രൻ ചെയ്ത പിഴവുകൾ കൊച്ചുകുട്ടികളുടെ കളിയായി കണ്ട് പൊറുക്കുമാറാകണം ഗുരുദേവ. ഗുരുദേവ, ഞാൻ അങ്ങയുടെ ശിഷ്യനായി വന്ന് മാപ്പ് ചോദിച്ചു. അങ്ങ് ഞങ്ങളുടെ ഗുരുവായിരുന്ന് ആ ദേവന്മാരെ നശിപ്പിക്കുവാനും ശിവപുത്രനെ തടയാനും മാർഗം നിർദ്ദേശിച്ചാലും. പറയുന്നുണ്ട് ഭാനുഗോപ, പറയുന്നുണ്ട്. അസുരഗുരുവായ ഞാൻ എങ്ങനെയാണ് നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നത്? ഇപ്പോൾ തന്നെ ശിവപുത്രന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഒരു മാർഗം നിർദ്ദേശിക്കുന്നുണ്ട്. ശിവപെരുമാളിൽ നിന്ന് വരങ്ങൾ നേടിയ ശേഷമല്ലേ അസുരകുലം ശക്തിയാർജിച്ചത്? അത് നിങ്ങൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് അദ്ദേഹത്തിന് കോപമുണ്ടാക്കിയതുകൊണ്ട് മാത്രമല്ലേ ബാധിക്കാൻ തുടങ്ങിയത്? നിങ്ങളുടെ തപശക്തി മുനിമാർക്കും ഭക്തർക്കും ദ്രോഹം ചെയ്യുന്നതായി മാറാൻ തുടങ്ങി. അതുതന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിലയുണ്ടാക്കിയിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ എല്ലാവരും വീണ്ടും മഹാദേവനെ ധ്യാനിച്ച് തപസ് ചെയ്യാൻ ആരംഭിക്കും. മനസ്സിനെ അചഞ്ചലമാക്കി ആ മഹാദേവനെ മനമുരുകി ധ്യാനം ചെയ്താൽ അദ്ദേഹത്തിന്റെ മകനായ ശിവപുത്രൻ നിങ്ങളെ ആക്രമിക്കുന്നത് നിർത്തിവെക്കും. അതെങ്ങനെയാണ്? ശിവനോട് ഭക്തിയുണ്ടായാൽ അദ്ദേഹത്തിന്റെ മകൻ നമ്മളെ വെറുതെ വിടുമോ? അതല്ല,
ശിവൻ തന്നെ തന്റെ മകനെതിരായി അസുരലോകത്തെ സംരക്ഷിക്കുമോ? എന്തുകൊണ്ടെന്നാൽ ഭക്തി തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. പറയൂ അമ്മേ, ഭക്തിയെ കുറിച്ച് മനസ്സിലാക്കാൻ ആരുടെ കഥയാണ് പറയാൻ പോകുന്നത്? മാർക്കണ്ഡേയനെ കുറിച്ചാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആ മാർക്കണ്ഡേയന്റെ കഥ പിതാവ് മൃഗണ്ഠമുനിയുടെയും മാതാവ് മരുത്വവതിയുടെയും അരികിൽ നിന്ന് ആരംഭിക്കുന്നു.